Hi viewers, in the recipe chicken dorna. Chicken dorna, avashyamayittulla chicken namukku onnu veyichu edukka. Adinu vendite 1/2 kilo ellillatha chicken aanu idu cookerinathekku ittu kodukka. Chicken lekku avashyathinulla uppu erthu kodukka. 1/2 teaspoon manjappudi. Korchu veppala. ഒരു രണ്ട് പച്ചമുളക് കട്ട് ചെയ്തത് ഒരു പിടി തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞത് തേങ്ങ കൊത്ത് അതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ നിങ്ങൾക്ക് കൈ കൊണ്ടൊന്ന് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം ഇനി അതിലേക്ക് ഒരു ലേശം വെള്ളം ഒരു വളരെ കുറച്ചൊന്ന് തളിച്ചു കൊടുക്കാം ഇനി നമുക്കിത് അടച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു വിസില് വരെ ഒന്ന് വേവിച്ചെടുക്കാം ചിക്കൻ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ട് ഒരു സ്റ്റീം വന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിരുന്നതാണ് ഇപ്പോൾ അതിൻ്റെ സ്റ്റീം കംപ്ലീറ്റ് പോയിട്ടുണ്ട് നമുക്കൊന്ന് തുറന്നു നോക്കാം ചിക്കൻ ആവശ്യത്തിന് വെന്തിട്ടുണ്ട് ഇനി നമുക്കത് തോരനാക്കാം തോരൻ ഉണ്ടാക്കാനായിട്ട് നമ്മൾ പാൻ വെച്ചിട്ടുണ്ട് ചൂടായി അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എണ്ണ ചൂടായിട്ടുണ്ട് നമുക്ക് അതിനകത്തേക്ക് ചെറിയ ഉള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം 250 ഗ്രാം ഉള്ളിയാണ് ചുവന്നുള്ളി അതിനകത്തേക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം നമുക്ക് അതിനകത്തേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചെറുതായിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം കുറച്ച് വേപ്പില ഇനി അതിനകത്തേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു 4 അല്ലി വെളുത്തുള്ളിയും വളരെ ചെറിയ ചെറിയ പീസ് ഇഞ്ചിയും നമുക്ക് ചേർത്ത് കൊടുക്കാം ഇനി നമുക്ക് അതിനകത്തേക്ക് ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം 1/2 ടീസ്പൂൺ അടുത്തായിട്ട് ഇടിച്ച മുളക് ചേർക്കാം ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് അത് അത്യാവശ്യത്തിന് കൂടുതൽ ചേർക്കണം നല്ല സ്പൈസിയാണ് അപ്പോൾ 3 ടേബിൾ സ്പൂൺ ഇടിച്ച മുളക് ചേർത്തിട്ടുണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷാണ് ഇനി നമുക്ക് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം തരിതരിപ്പായിട്ട് ചതച്ച് അതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കാം കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം ഈ കൂട്ടൊന്ന് നന്നായിട്ട് മുരിഞ്ഞ് മുരിച്ചെടുക്കണം നന്നായി അല്ലെങ്കിൽ എന്നാലാണ് ആ ടേസ്റ്റ് വരുള്ളൂ ഒരു മിനിറ്റ് ഒന്ന് മുരിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം ഉള്ളിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് മൂത്തിട്ടുണ്ട് ഇനി അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം നമ്മുടെ കൈ സ്റ്റിക്കും കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഒന്ന് പൊടിച്ചു കൊടുക്കാം വലിയ പീസുകൾ ചിക്കൻ്റെ പീസുകൾ ഞാൻ കയ്യിൽ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പൊടിച്ചതാണ് അപ്പം അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് കയറും പിന്നെ ഒരുപാട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല കുറച്ച് തോരൻ്റെ അതേ സ്ട്രക്ചറിൽ തന്നെയാണ് നമുക്ക് എടുക്കേണ്ടത് ഇനി ലാസ്റ്റ് ഇതിനകത്ത് ചേർക്കുന്നത് 1 ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചത് വേറെ മസാലകളൊന്നും ഇതിനകത്ത് ആഡ് ചെയ്യണില്ല ഇനി ഫൈനലായിട്ട് ഇത് ഓഫ് ചെയ്യണതിന് മുമ്പ് നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം നമുക്കിത് ഓഫ് ചെയ്യാം ചോറിൻ്റെ കൂടെ നല്ലൊരു ഡിഷാണ് നല്ല സ്പൈസിയാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ